നമസ്കാരം ന്യൂസ് 18 എക്സ്പ്രസിലേക്ക്. കെ വി തോമസിന് എ ഐ സി സിയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണം. പാർട്ടി വിലക്ക് ലംഘിച്ച് സി പി എം സെമിനാറിൽ പങ്കെടുത്തതിനാണ് നോട്ടീസ്. എ കെ ആന്റണി അധ്യക്ഷനായ അച്ചടക്ക സമിതിയാണ് നോട്ടീസ് നൽകിയത്. പാർട്ടി ഭരണഘടന അനുസരിച്ചാണ് നടപടിയെന്ന് താരിഖ് അൻവർ. എ ഐ സി സിയുടെ കാരണം കാണിക്കൽ നോട്ടീസ് മറുപടി നൽകാൻ 48 മണിക്കൂർ മതിയെന്ന് കെ വി തോമസ്. താൻ അച്ചടക്കം ലംഘിച്ചിട്ടില്ല, പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയേ പറ്റൂ എന്ന് ചിലർക്ക് നിർബന്ധമുണ്ടെങ്കിലും താൻ പാർട്ടി വിട്ടുപോകില്ല. സെമിനാറിലേക്ക് ആര് വിളിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് സി പി എം ആണെന്നും കെ വി തോമസ് ന്യൂസ് 18നോട്. കെ വി തോമസ് വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് അച്ചടക്ക സമിതിയാണെന്ന് എ ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ. കെ വി തോമസ് പറഞ്ഞതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല. കേരളത്തിൽ കോൺഗ്രസിൽ നിന്ന് ഒരൊഴുക്കും ഉണ്ടാകില്ല. കെ വി തോമസിനെതിരായ നടപടി നേതൃത്വം തീരുമാനിക്കുമെന്നും ഉമ്മൻചാണ്ടി. നേതൃത്വം എടുക്കുന്ന തീരുമാനത്തെ പിന്തുണയ്ക്കുമെന്നും ഉമ്മൻചാണ്ടി. രാഷ്ട്രീയ പാർട്ടിയുടെ സെമിനാറിൽ പങ്കെടുത്തതിനെയല്ല എതിർത്തതെന്ന് കെ സുധാകരൻ. കൊന്നു തള്ളിയവരുടെ പാർട്ടി വേദിയിൽ പോയതിനെയാണ് എതിർത്തതെന്നും കെ സുധാകരൻ. സെമിനാറിൽ പങ്കെടുക്കരുത് എന്ന തീരുമാനം ഏകാധിപത്യമായിരുന്നില്ലെന്നും കെ സുധാകരൻ. കെ സുധാകരനെ വെല്ലുവിളിച്ച് എ എ റഹീം. കെ വി തോമസിനെ സുധാകരൻ ഒരു ചുക്കും ചെയ്യില്ല. ധൈര്യമുണ്ടെങ്കിൽ തൊട്ടുനോക്കട്ടെ. ജമാഅത്തെ ഇസ്ലാമിയുമായി വേദി പങ്കിടുന്ന കോൺഗ്രസ് എന്തുകൊണ്ട് സി പി എമ്മുമായി വേദി പങ്കിടുന്നില്ലെന്നും എ എ റഹീം. കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച് തൃശൂർ അതിരൂപത മുഖപത്രം. കോൺഗ്രസ് സ്വയം ശവക്കുഴി തോണ്ടുന്നു. അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാതെ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഇരട്ടത്താപ്പിനെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നും മുഖപത്രം. കോൺഗ്രസ് അംഗത്വ ക്യാമ്പയിൻ ലക്ഷ്യം കാണുന്നുവെന്ന് കെ സി വേണുഗോപാൽ. ക്യാമ്പയിൻ പൂർത്തിയാക്കാൻ 4 ദിവസം കൂടിയുണ്ടെന്നും കെ സി വേണുഗോപാൽ. സംസ്ഥാനത്ത് വീണ്ടും കർഷക ആത്മഹത്യ. പത്തനംതിട്ട തിരുവല്ല നിരണം സ്വദേശി രാജീവനാണ് ആത്മഹത്യ ചെയ്തത്. കൃഷിനാശത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയ്ക്ക് കാരണം. രാജീവൻ ഈ വർഷം പാട്ടത്തിനെടുത്ത 10 ഏക്കർ സ്ഥലത്തെ കൃഷിയിൽ 8 ഏക്കറും വെള്ളം കയറി നശിച്ചു. ഇതിനെ തുടർന്ന് ഉണ്ടായിരുന്ന മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ബന്ധുക്കൾ. കഴിഞ്ഞ വർഷം നഷ്ടപരിഹാരത്തിനായി സർക്കാരിനെ സമീപിച്ചെങ്കിലും തുച്ഛമായ തുക മാത്രമാണ് ലഭിച്ചത്. തിരുവല്ലയിലെ കർഷകന്റെ ആത്മഹത്യ വേദനിപ്പിക്കുന്നതെന്ന് മന്ത്രി പി പ്രസാദ്. ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം സംസ്ഥാനത്തില്ല. കാലാവസ്ഥാ വ്യതിയാനം കടുത്ത പ്രതിസന്ധിയാണ്. ഇൻഷുറൻസ് വ്യവസ്ഥ പുതുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. ജില്ലാ ഭരണകൂടത്തോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും മന്ത്രി. കർഷക ആത്മഹത്യ നടന്ന അപ്പർ കുട്ടനാട്ടിൽ യു ഡി എഫ് സംഘം സന്ദർശനം നടത്തും. കേരളം ഇത്രയും കടക്കണിയിലായ സാഹചര്യം ഉണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കൊച്ചി പാലാരിവട്ടത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഗിരിജ, മകൾ രജിത, രജിതയുടെ ഭർത്താവ് പ്രശാന്ത് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടികളാണ് പുലർച്ചെ മരണവിവരം ബന്ധുവിനെ അറിയിച്ചത്. കൊല്ലം ചവറ തെക്കും ഭാഗത്ത് വൃദ്ധ മാതാവിന് മകന്റെ ക്രൂരമർദ്ദനം. 84 വയസ്സുള്ള ഓമനയാണ് പണം ആവശ്യപ്പെട്ട മകൻ ഓമനക്കുട്ടൻ മർദ്ദിച്ചത്. തടയാൻ ശ്രമിച്ച സഹോദരൻ ബാബുവിനെയും ഓമനക്കുട്ടൻ മർദ്ദിച്ചു. ഓമനക്കുട്ടനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മകന്റെ ക്രൂരത മർദ്ദനത്തിനിരയായ അമ്മ മകന് അനുകൂലമായി മൊഴി നൽകി. മകൻ ക്രൂരമായി മർദ്ദിച്ചിട്ടില്ലെന്നും തള്ളിയിടുകയായിരുന്നുവെന്നും ഓമനയമ്മ. മകനാണ് തന്നെ സംരക്ഷിക്കുന്നത്. തനിക്ക് മകനെ വേണമെന്നും ഓമനയമ്മ. കൊല്ലം കിഴക്കേ കല്ലടയിൽ യുവതി ആത്മഹത്യ ചെയ്തത് ഭർതൃമാതാവിന്റെ മാനസിക പീഡനത്തെ തുടർന്നെന്ന് പരാതി. എഴുകോൺ കടക്കോൺ സ്വദേശി സുവ്യയാണ് മരിച്ചത്. 34 വയസ്സായിരുന്നു. മാനസിക പീഡനമെന്ന് സൂചിപ്പിക്കുന്ന സുവ്യയുടെ ഓഡിയോ പുറത്ത്. തൊടുപുഴയിൽ 17-കാരിയെ പീഡിപ്പിച്ചത് അമ്മയുടെ മുത്തശ്ശിയുടെ ഒത്താശയോടെയെന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി. ഇരുവർക്കുമെതിരെ കേസെടുക്കാൻ പോലീസ് നിർദ്ദേശം നൽകുമെന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ. കുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ഇതുവരെ അറസ്റ്റിലായത് ഇടനിലക്കാരനുൾപ്പെടെ 6 പേർ. സംസ്ഥാനത്ത് കോവിഡ് കണക്കുകൾ ദിനം പ്രതി പ്രസിദ്ധീകരിക്കുന്നത് താൽക്കാലികമായി നിർത്തി. കോവിഡ് രോഗികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ സാഹചര്യത്തിലാണ് തീരുമാനം. 2 വർഷത്തിലധികമായി ആരോഗ്യവകുപ്പ് എല്ലാ ദിവസവും കോവിഡ് കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. സി പി എം നേതാവും മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായ എം സി ജോസഫൈന് നാടിന്റെ യാത്രാമൊഴി. മൃതദേഹം എറണാകുളം മെഡിക്കൽ കോളേജ് അധികൃതർ ഏറ്റുവാങ്ങി. ജോസഫൈന്റെ ആഗ്രഹപ്രകാരമാണ് മൃതദേഹം പഠനാവശ്യത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറിയത്. നേരത്തെ തീരുമാനിച്ച വിലാപയാത്ര ഒഴിവാക്കി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നേരിട്ടെത്തി മൃതദേഹം സ്വീകരിച്ചു. രാവിലെ 8:30 മൃതദേഹം
സിപിഎം അങ്കമാലി ഏരിയ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചു. അവിടെ നിന്ന് വിലാപയാത്രയായി സിഎസ്എ ഹാളിലേക്ക് കൊണ്ടുപോയി. മന്ത്രിമാരായ കെ രാജൻ, പി രാജീവ്, വി എൻ വാസവൻ, ബെന്നി ബാനാൻ എം പി, അങ്കമാലി എം എൽ എ റോജി എം ജോൺ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. ഇടതു ജനാധിപത്യ ബദൽ സാധ്യമാക്കുമെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാനാണ് സിപിഎം ആഗ്രഹിക്കുന്നത്. വിശാല മതേതര കൂട്ടായ്മയിൽ അക്കാര്യം പരിഗണിക്കുന്നുണ്ടെന്നും യെച്ചൂരി. സിൽവർ ലൈൻ പദ്ധതിയിൽ സർക്കാരിനെ പിന്തുണച്ച് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ സംസ്ഥാനത്ത് വികസനങ്ങൾ നടത്തിയിരുന്നത് തുടരണം. നഷ്ടപരിഹാരത്തിലടക്കം ബുള്ളറ്റ് ട്രെയിന്റെയും സിൽവർ ലൈന്റെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമെന്നും യെച്ചൂരി. സിൽവർ ലൈനെ ന്യായീകരിക്കാനാണ് പാർട്ടി കോൺഗ്രസിനെ ഉപയോഗിച്ചതെന്ന് കെ സി വേണുഗോപാൽ. കേരളക്കാര്യം ചർച്ച ചെയ്യാനായിരുന്നു പാർട്ടി കോൺഗ്രസ് എന്നും കെ സി വേണുഗോപാൽ. സിൽവർ ലൈൻ അനുമതി കിട്ടാൻ ഇടനിലക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വി ഡി സതീശൻ. സിപിഎം ബിജെപി ധാരണയുണ്ടെന്നും വി ഡി സതീശൻ. പാർട്ടി കോൺഗ്രസിൽ നടന്നത് കോൺഗ്രസിനെ ദേശീയ തലത്തിൽ തകർക്കാനുള്ള ഗൂഢാലോചനയെന്ന് കെ സുധാകരൻ. കോൺഗ്രസ് മുക്തഭാരതത്തിനായി സിപിഎമ്മും ബിജെപിയും കൈകോർക്കുകയാണ്. കോൺഗ്രസിനെ ഒപ്പം നിർത്താൻ വന്ന യെച്ചൂരി തീരുമാനം മാറ്റിയാണ് മടങ്ങുന്നത്. പിണറായി വിജയൻ അടിമപ്പെട്ടാണ് പാർട്ടി കോൺഗ്രസ് സമാപിച്ചതെന്നും സുധാകരൻ. പട്ടികജാതിക്കാരനായതുകൊണ്ട് മാത്രമല്ല രാമചന്ദ്ര ഡോം സിപിഎം പോളിറ്റ് ബ്യൂറോയിൽ അംഗമായതെന്ന് എ കെ ബാലൻ. ഇത്തരം പ്രചാരണം ശരിയല്ല. രാമചന്ദ്ര ഡോമിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് പി ബി അംഗത്വമെന്നും എ കെ ബാലൻ. മുഖ്യമന്ത്രിക്ക് പരാതിയുമായി ഐഎഎസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന നിലയിൽ സർവീസ് സംഘടനകൾ പ്രവർത്തിക്കുന്നത് തടയണമെന്ന ആവശ്യം. കെ സി ബി, കോഴിക്കോട് കലക്ട്രേറ്റ് എന്നിവിടങ്ങളിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കത്ത്. കെ സി ബിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുൻമന്ത്രി എ കെ ബാലനുമായി കൂടിക്കാഴ്ച നടത്തി. ഉദ്യോഗസ്ഥരെ വിശ്വാസത്തിലെടുക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്നും എ കെ ബാലൻ. കെ സി ബി ആസ്ഥാനമായ വൈദ്യുതി ഭവനു മുമ്പിൽ ഓഫീസേഴ്സ് അസോസിയേഷന്റെ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങി. സംഘടനാ ഭാരവാഹികളുടെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. വരും ദിവസങ്ങളിൽ മറ്റു സംഘടനകളെയും ഉൾപ്പെടുത്തി പ്രതിഷേധം ശക്തിപ്പെടുത്തുമെന്ന് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം ജി സുരേഷ് കുമാർ. കെഎസ്ആർടിസി കെ സ്വിഫ്റ്റ് സർവീസിന് തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യ സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ബംഗളൂരിലേക്കുള്ള എ സി വോൾവോയുടെ 4 സ്ലീപ്പർ സർവീസുകൾ ആദ്യ ദിനം സർവീസ് നടത്തും. കെ സ്വിഫ്റ്റിന്റെ ബംഗളൂരുവിൽ നിന്നുള്ള കേരള യാത്രയ്ക്ക് മുഴുവൻ ടിക്കറ്റുകളും ബുക്കിംഗ് ആരംഭിച്ച് മണിക്കൂറുകൾക്കകം തീർന്നു. 12-13 തീയതികളിൽ ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരം, എറണാകുളം സർവീസുകളുടെ ടിക്കറ്റുകളാണ് പൂർണ്ണമായും ബുക്ക് ചെയ്യപ്പെട്ടത്. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് കെഎസ്ആർടിസി സ്വിഫ്റ്റും സ്പെഷ്യൽ സർവീസുകൾ നടത്തും. കെഎസ്ആർടിസിയെ അഭിവൃദ്ധിയിലെത്തിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങൾക്കും സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി. കെഎസ്ആർടിസി നല്ല നാളുകളിലേക്ക് കുതിക്കുകയാണ്. ഇതിന് എല്ലാവരും ആകാവുന്ന പിന്തുണ നൽകണമെന്നും മുഖ്യമന്ത്രി. ഭരണപക്ഷ സംഘടനകളടക്കം തൊഴിലാളി യൂണിയനുകൾ പരിപാടി ബഹിഷ്കരിച്ചു. ശമ്പള പ്രതിസന്ധിയിൽ യൂണിയനുകളുടേത് സ്വാഭാവിക പ്രതിഷേധമെന്ന് മന്ത്രി ആന്റണി രാജു. ധനകാര്യ വകുപ്പിൽ നിന്ന് ക്ലിയറൻസ് കിട്ടിയാലുടൻ ശമ്പള വിതരണം നടത്തും. കെ സ്വിഫ്റ്റ് മറ്റൊരു കെഎസ്ആർടിസി ആകാൻ അനുവദിക്കരുതെന്ന് കെ വി ഗണേഷ് കുമാർ. കെ സ്വിഫ്റ്റ് വന്നു എന്ന് കരുതി കെഎസ്ആർടിസി തകരില്ല. തൊഴിലാളി നേതാക്കളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കെഎസ്ആർടിസിയെ വളച്ചൊടിക്കുകയാണ്. ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയിൽ നിന്ന് കെഎസ്ആർടിസി പിന്മാറണമെന്നും അല്ലെങ്കിൽ ജനപിന്തുണ നഷ്ടമാകുമെന്നും ഗണേഷ് കുമാർ. പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസ വഴിയുള്ള സർവീസുകൾ സ്വകാര്യ ബസ് ഉടമകൾ നിർത്തിവച്ചു. അമിതമായ ടോൾ നിരക്ക് കുറയ്ക്കണമെന്ന ആവശ്യം. ബസ് ഉടമകളും ബസ് ജീവനക്കാരും അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം തുടരുന്നു. മൊഴിയെടുക്കാൻ വീടല്ലാതെ മറ്റിടങ്ങളുണ്ടോ എന്ന് കാവ്യ മാധവനോട് ആരാഞ്ഞ് ക്രൈംബ്രാഞ്ച്. അസൌകര്യം അറിയിച്ച് കാവ്യ. സാക്ഷിയായതിനാൽ തന്റെ സൌകര്യം കൂടി പരിഗണിച്ച് മൊഴിയെടുക്കണമെന്നും കാവ്യ മാധവൻ വ്യക്തമാക്കി. നടിയെ ആക്രമിച്ച കേസിൽ കാവ്യ മാധവൻ മുൻകൂർ ജാമ്യം തേടിയേക്കുമെന്ന് സൂചന. ഇന്ന് മൊഴി നൽകുന്നതിൽ നിന്ന് വിട്ടുനിന്നത് ഇതിന്റെ ഭാഗമായാണെന്നാണ് വിവരം. തുടരന്വേഷണ കാലാവധി നീട്ടി നൽകിയില്ലെങ്കിൽ അത് ദിലീപിനും കാവ്യയ്ക്കും ഗുണകരമാകും. ദിലീപ് ഉൾപ്പെട്ട വധശ്രമ ഗൂഢാലോചന കേസിൽ സൈബർ വിദഗ്ധൻ സായ് ശങ്കറിനെ മാപ്പുസാക്ഷിയാക്കാനൊരുങ്ങി ക്രൈംബ്രാഞ്ച്. കേസിലെ 7 പ്രതിയായ സായ് ശങ്കറിന്റെ മൊഴി രേഖപ്പെടുത്തി. എറണാകുളം സിജെഎം കോടതിയിലാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. കേരളത്തിൽ ഇന്നും ഇടിമിന്നലോടുകൂടിയ മഴ. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി. തെക്കേ ഇന്ത്യയ്ക്ക് മുകളിൽ ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട്. തിരുവനന്തപുരം കല്ലമ്പലം മുക്കുകടയിൽ വിരണ്ടോടി ആന പാപ്പാനെ കുത്തിക്കൊന്നു.
മരം വലിക്കാൻ കൊണ്ടുവന്ന കണ്ണൻ എന്ന ആനയാണ് പാപ്പാനെ കുത്തിക്കൊന്നത്. ഒന്നാം പാപ്പാൻ വെള്ളലൂർ സ്വദേശി ഉണ്ണിയാണ് മരിച്ചത്. പരവൂർ പൂതക്കുളം സ്വദേശി സജി എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ആന. പാലക്കാട് കുനിശ്ശേരി കുമ്മാട്ടിക്കിടെ യുവാക്കൾ തമ്മിൽ കൂട്ടയടി. ഉത്സവത്തോടനുബന്ധിച്ചുള്ള വാദ്യമേളം നടക്കുന്നതിനിടെയാണ് ക്ഷേത്ര പരിസരത്ത് യുവാക്കൾ തമ്മിലടിച്ചത്. ആനപ്പിണ്ടം വാരിയെറിഞ്ഞും പരസ്പരം ചവിട്ടിയുമൊക്കെയായിരുന്നു കൂട്ടയടി. ഉത്സവപ്പറമ്പിലെ കൂട്ടയടിയിൽ ആർക്കും പരാതിയില്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ലെന്ന് ആലത്തൂർ പോലീസ്. സംഭവത്തിൽ ആർക്കും ഗുരുതര പരിക്കില്ല. ഉത്സവപ്പറമ്പിൽ യുവാക്കൾ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് കൂട്ടയടിയിൽ കലാശിച്ചത്. കൊല്ലം പുത്തൂരിൽ ഓവർടേക്കിംഗിനെ ചൊല്ലി പോലീസ് ഉദ്യോഗസ്ഥനും കുടുംബത്തിനും മർദ്ദനം. കുണ്ടറ സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ സുഗുണൻ, ഭാര്യ പ്രിയ, മകൻ അമൽ എന്നിവർക്ക് പരിക്കേറ്റു. പുത്തൂർ സ്വദേശികളായ രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 6 വയസ്സുകാരനെ മഡ് റേസിംഗിൽ പങ്കെടുപ്പിക്കാൻ പരിശീലനം നൽകിയ പിതാവിനെതിരെ പോലീസ് കേസെടുത്തു. തൃശൂർ സ്വദേശി ഷാനവാസ് അബ്ദുള്ളക്കെതിരെ പാലക്കാട് സൌത്ത് പോലീസാണ് കേസെടുത്തത്. ഏപ്രിൽ 16-17 തീയതികളിലായി പാലക്കാട് നടക്കുന്ന മഡ് റേസിംഗിനായി ഇന്നലെ കാടാങ്കോട് പരിശീലനം സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ 6 വയസ്സുകാരനെയും പങ്കെടുപ്പിച്ചതിനാണ് പോലീസ് കേസെടുത്തത്. കൊല്ലം ചാത്തന്നൂരിൽ ലോറി അപകടത്തിൽപ്പെട്ട് ക്ലീനർ മരിച്ചു. ചാത്തന്നൂരിൽ ലോഡ് ഇറക്കാനായി പുറക്കോട്ട് എടുക്കുന്നതിനിടയിൽ ലോറി മറിയുകയായിരുന്നു. തമിഴ്നാട് മാർത്താണ്ഡം സ്വദേശി വിജിനാണ് മരിച്ചത്. കൊട്ടാരക്കര എം സി റോഡിൽ നിർത്തിയിട്ടിരുന്ന ചരക്ക് ലോറിക്ക് പിന്നിൽ മറ്റൊരു ലോറി ഇടിച്ചു കയറി ഒരാൾ മരിച്ചു. ലോറിയുടെ ക്ലീനർ ചെങ്കോട്ട സ്വദേശി അറുമുഖസ്വാമിയാണ് മരിച്ചത്. പന്തളം മുടിയൂർക്കോണത്ത് ബൈക്ക് നിയന്ത്രണം വിട്ട് ജെ സി ബിയിൽ ഇടിച്ച അപകടം. മുടിയൂർക്കോണം സ്വദേശി സുധീഷ് മരിച്ചു. പത്തനംതിട്ട മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ജീവനക്കാരനാണ്. ഇടുക്കി രാമക്കൽമേട്ടിൽ വെൽഡിംഗ് ജോലിക്കിടെ യുവാവ് വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. കട്ടേക്കാനം വെമ്പള്ളി അനൂപാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. അയൽവീട്ടിൽ ഇരുമ്പുകൂട് നിർമ്മിക്കുന്നതിനിടെ വൈദ്യുതാഘാതം ഏൽക്കുകയായിരുന്നു. തൃശൂർ വെള്ളിക്കുളങ്ങരയിൽ അമ്മയെയും അച്ഛനെയും കൊലപ്പെടുത്തിയ പ്രതി കീഴടങ്ങി. പുലർച്ചെ 2 മണിയോടെ കമ്മീഷണർ ഓഫീസിലാണ് അനീഷ് കീഴടങ്ങിയത്. കൊലപാതകത്തിന് ശേഷം അനീഷ് തിരുവനന്തപുരത്തേക്ക് പോയിരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതിനിടെയാണ് ഇയാൾ കീഴടങ്ങിയത്. കൊച്ചി കുമ്പളം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചത് പനങ്ങാട് സ്വദേശി രഞ്ജിത്. മുഖത്ത് മർദ്ദനമേറ്റ് രക്തമൊലിച്ച പാടുണ്ട്. ദുരൂഹതയുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്ന് കൊച്ചി DCP വി യു കുര്യാക്കോസ്. ആലപ്പുഴ ലത്തീൻ രൂപത മുൻ ബിഷപ്പ് ഡോക്ടർ സ്റ്റീഫൻ അത്തിപ്പുഴയിലെ മൃതദേഹം ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ പൊതുദർശനത്തിന് വെച്ചു. മതരാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരും വിശ്വാസികളുമടക്കം 100 കണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. നാളെ രാവിലെ 10 സംസ്കാര ശുശ്രൂഷകളുടെ ഭാഗമായി നഗരികാണിക്കൽ ആരംഭിക്കും. നടൻ ഗിന്നസ് പക്രു സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. തിരുവല്ലയ്ക്കടുത്ത് ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടം. ആർക്കും പരിക്കില്ല. നരേന്ദ്രമോദി ജോ ബൈഡൻ ഓൺലൈൻ കൂടിക്കാഴ്ച. യുക്രൈൻ പ്രശ്നം ചർച്ചാ വിഷയമായി. സംഘർഷം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഇരു നേതാക്കളും ആഹ്വാനം ചെയ്തു. യുക്രൈനിലെ സ്ഥിതി ആശങ്കാജനകം. ഇന്ത്യയുമായി പ്രതിരോധ രംഗത്ത് കരുത്തുറ്റ ബന്ധമെന്ന് ബൈഡൻ. ശ്രീലങ്കയ്ക്ക് പിന്നാലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നേപ്പാളും. കരുതൽ നാണ്യശേഖരം കുറഞ്ഞതിനെ തുടർന്ന് ഇറക്കുമതിക്ക് നിയന്ത്രണം. കാർ, സ്വർണം, സൌന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെ ഇറക്കുമതിക്ക് നിയന്ത്രണം. വിദേശ നാണ്യശേഖരം കുറഞ്ഞത് $9.75 ബില്യൺ. ഫ്രഞ്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 2ാം റൌണ്ടിലേക്ക്. നിലവിൽ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും നാഷണൽ റാലിയുടെ സ്ഥാനാർത്ഥി മരീൻ ലേ പെന്നും തമ്മിലാണ് 2ാം റൌണ്ടിൽ ഏറ്റുമുട്ടുക. 4 വനിതകളടക്കം 12 സ്ഥാനാർത്ഥികളാണ് 1ാം റൌണ്ടിൽ മത്സരിച്ചത്. ചൈനയിൽ കോവിഡ് നിയന്ത്രണം കടുപ്പിച്ചു. ലോക്ഡൌൺ ഏർപ്പെടുത്തിയിട്ടും കോവിഡ് കേസുകൾ കൂടുന്ന പശ്ചാത്തലത്തിലാണ് നിയന്ത്രണം കടുപ്പിച്ചത്. ഷാങ്ഹായ് നഗരം പൂർണ്ണമായി അടച്ചിട്ടു. ജനങ്ങൾ വീടിന് പുറത്തിറങ്ങരുതെന്ന് മുന്നറിയിപ്പ്. 2 ഇന്ധന കപ്പലുകൾ ശ്രീലങ്കയിലേക്ക് അയച്ച് ഇന്ത്യ. 36,000 ടൺ പെട്രോളും 40,000 ടൺ ഡീസലുമാണ് കയറ്റി അയച്ചത്. ഇന്ധന പ്രതിസന്ധി മൂലം പവർകട്ട് സമയം നീട്ടിയിരിക്കുകയാണ് ശ്രീലങ്ക. ഝാർഖണ്ഡിൽ റോപ്പ് വേ അപകടത്തിൽപ്പെട്ട യുവാവിന് രക്ഷാപ്രവർത്തനത്തിനിടെ ദാരുണാന്ത്യം. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ നിന്ന് താഴെ വീണ 24-കാരൻ മരിച്ചു. കേബിൾ കാറിൽ നിന്ന് രക്ഷിച്ച യുവാവിനെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ദുരന്തം. മാംസാഹാരം വിളമ്പുന്നതിനെ ചൊല്ലി ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ സംഘർഷം. കല്ലേറിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. അക്രമത്തിന് പിന്നിൽ ABVP ആണെന്ന് JNU വിദ്യാർത്ഥി യൂണിയൻ. സുരാജ് വെഞ്ഞാറമൂടും ഇന്ദ്രജിത് സുകുമാരനും ഒന്നിക്കുന്ന 10ാം വളവ് എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ ശ്രദ്ധേയം. സുരാജ് വെഞ്ഞാറമൂടും അതിഥി രവിയും കിയാര കൺമണിയുടെ ഒന്നിച്ചു നിൽക്കുന്ന കുടുംബ ചിത്രമാണ് പോസ്റ്ററിൽ. ചിത്രം മറ്റന്നാൾ തിയേറ്ററുകളിലെത്തും.
News18 Express പൂർണ്ണമാവുന്നു. നമസ്കാരം.